ചുമ, കഫക്കെട്ട് തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് മാറ്റാനായിട്ട് സഹായിക്കുന്ന ഒരു പൊടിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. തികച്ചും പ്രകൃതിദത്തമായ ചേരുവകൾ ചേർത്താണ് ഈ പൊടി തയ്യാറാക്കുന്നത്. എങ്ങനെയാണ് ഈ പൊടി തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് ഇതിന്റെ ചേരുവകളെന്നും അറിയാനായിട്ട് വീഡിയോ കാണാം. ഈ ഒരു പൊടി തയ്യാറാക്കാനായിട്ട് നമുക്ക് ഇഞ്ചി, കുരുമുളക് പൊടി, കൽക്കണ്ടം എന്നിവയാണ് വേണ്ടത്. ഞാനിവിടെ 2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി എടുക്കുന്നുണ്ട്. അതുപോലെ ഇഞ്ചി പൊടിയും 2 ടീസ്പൂൺ എടുക്കുന്നുണ്ട്. ഒപ്പം ഒരു മീഡിയം വലിപ്പത്തിലുള്ള കൽക്കണ്ടവും എടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ഈ കൽക്കണ്ടം ഒന്ന് നന്നായിട്ട് ചതച്ചെടുക്കണം. ഈ കൽക്കണ്ടം കഫക്കെട്ട്, ചുമ എന്നിവ കുറയ്ക്കാൻ നല്ലതാണ്. ഇത് ഡയറക്റ്റ് മിക്സിയിലിട്ട് പൊടിച്ചിട്ടുണ്ടെങ്കിൽ മിക്സിയുടെ ബ്ലേഡിന് ചിലപ്പോൾ എന്തെങ്കിലും കംപ്ലൈന്റ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ആദ്യം ഇതുപോലെ കല്ലിലിട്ട് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം എടുക്കുന്നത്. അപ്പൊ ഇതുപോലെ നമ്മൾ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചിപ്പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർക്കുക. ഇനി ഇത് നന്നായിട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കണം. ഓൾറെഡി പൊടിച്ചതാണ് ഇഞ്ചിപ്പൊടിയും അതുപോലെ കുരുമുളക് പൊടിയും. എന്നിരുന്നാലും എല്ലാം കൂടി ഒന്ന് മിക്സ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നത്. ഈ ഇഞ്ചിപ്പൊടിയിൽ വരണ്ട ചുമ കുറയ്ക്കാൻ സഹായിക്കുന്ന ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഓക്കാനം, വേദന എന്നിവ കുറയ്ക്കാനും ഇഞ്ചിപ്പൊടി നല്ലതാണ്. അതുപോലെ കഫക്കെട്ട് മാറാനും വളരെ നല്ലതാണ്. കുരുമുളക് പൊടിയാകട്ടെ ചെസ്റ്റ് കൺജഷൻ കുറയ്ക്കാനും അതുപോലെ കഫക്കെട്ട്, ചുമ എന്നിവ കുറയ്ക്കാനും ഒക്കെ വളരെ നല്ലതാണ്. ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്നുണ്ടാവുക. നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഇഞ്ചിപ്പൊടിയല്ല, നേരെ മറിച്ച് ഇഞ്ചിയാണ്, അതായത് ഉണങ്ങിയ ഇഞ്ചിയാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നാരുണ്ടാവാനുള്ള സാധ്യത ഉണ്ടാകും. അപ്പോൾ ആ നാര് നമ്മൾ ചെറുതായിട്ടൊന്ന് അരിച്ചെടുത്താൽ മതി. അപ്പോൾ അതിൽ നല്ല പൊടിയായിട്ട് കിട്ടും. ഇവിടെ നമുക്ക് അങ്ങനെ അരിക്കേണ്ട കാര്യമില്ല, കാരണം എല്ലാം ഓൾറെഡി ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇവിടെ ഇപ്പോൾ ആവശ്യത്തിന് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കഴിക്കാവുന്നതാണ്. ചുമയോ കഫക്കെട്ടോ അല്ലെങ്കിൽ തൊണ്ടയിൽ അസ്വസ്ഥതകൾ ഉള്ളപ്പോൾ ഒക്കെ ഇത് കഴിക്കാം. ഒരു 2 ടീസ്പൂൺ വെച്ചിട്ട് വലിയവർ ഇത് കഴിക്കുക. തീരെ ചെറിയ കുട്ടികൾക്ക് കൊടുക്കണ്ട. കുറച്ചുകൂടി ഒന്ന് മുതിർന്ന കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കൽക്കണ്ടത്തിന്റെ അളവ് കൂട്ടിയിട്ട് കൊടുക്കുക. ഒരുപാട് എരിവുള്ള രീതിയിൽ കൊടുക്കാതിരിക്കുക. ഇത് കഫക്കെട്ട്, ചുമ, അതുപോലെ തന്നെ തൊണ്ടയിലെ വേദന അല്ലെങ്കിൽ തൊണ്ട ചൊറിച്ചിൽ തുടങ്ങിയിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ കുറയ്ക്കാൻ വളരെ നല്ലതാണ്. നമ്മുടെ വീട്ടിൽ തന്നെ വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന 3 ചേരുവകൾ തന്നെയാണിത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കിട്ടാനുള്ള ചേരുവകൾ തന്നെയാണ് നമ്മളിത് തയ്യാറാക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളൂ. വളരെ എളുപ്പത്തിൽ ചുമയും കഫക്കെട്ടും ഒക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു പൊടിയാണിത്. വെറും 3 ചേരുവകൾ മാത്രം മതി. അപ്പൊ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ കൊടുക്കാൻ പറ്റും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി സമയം മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക.